ഹലോ, നിങ്ങളുടെ ഹെയർ നല്ല സ്മൂത്ത് ആയിട്ടും നല്ല ഷൈനിങ് ആയിട്ടും ഫ്രിസിനെസ് എല്ലാം കുറഞ്ഞിട്ടിരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാവില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഈസി മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടി അതോ ഇരിക്കുന്നില്ലേ, ആ ഒരു ഐറ്റം മാത്രം മതി. അപ്പോൾ നിങ്ങളപ്പോൾ വിചാരിക്കും ഇതൊക്കെ ഞങ്ങൾ പണ്ട് യൂസ് ചെയ്യുന്നതാണെന്ന്. എങ്കിലും ഞാൻ ഇത് ഉപയോഗിച്ചതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്നും ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപേ എന്ത് നമ്മുടെ ഹെയറിൽ തേക്കണം എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് നമ്മൾ ഈ അലോവേറ ജെൽ എടുത്തിട്ട് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിന് മുൻപേ അതിലൊരു എന്താണ് ഒരു ഗ്രീൻ കളറിലൊരു കറ പോലെ ഒന്ന് വരുന്നില്ലേ, അത് ഫുള്ളായിട്ട് പോയിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. അത് കഴുകി കളഞ്ഞിട്ട് ഇതെല്ലാം കട്ട് ചെയ്തെടുത്ത് ഒരു ഇത് ജാറിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഹെയറിലെ ഒടക്കത്രയും, ഞങ്ങളിവിടെ ഉടക്കെന്നാണ് പറയാറ്, നിങ്ങൾക്ക് എന്താണെന്ന് എനിക്കറിഞ്ഞില്ല, ഹെയർ ഫുള്ളായിട്ട് നന്നായിട്ട് ചീകി ക്ലിയർ ആയിട്ട് എടുക്കണം. ഓക്കെ, ക്ലിയർ ആയിട്ട് ആക്കിയതിന് ശേഷം നമ്മൾ ഏത് ഹെയർ ഓയിലാണോ തലയിൽ സാധാരണ അപ്ലൈ ചെയ്യാറ്, ആ ഹെയർ ഓയിൽ നമ്മുടെ ഹെയറിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ തലയുടെ മുടിയിലും ഇത് ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യണം. കാരണം ഇത് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യാതെ ഇത് മാത്രം തലയിൽ തേക്കുകയാണെങ്കിൽ മുടി നന്നായിട്ട് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഏത് നമ്മൾ ഹെയറിന് തേക്കുന്നതാണെങ്കിലും ഫസ്റ്റ് നമ്മൾ ഓയിൽ കുറച്ച് ഓയിലിങ് ചെയ്തതിന് ശേഷം വേണം അത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ മുടിക്ക് നല്ല ഒരു മോയ്സ്ചറൈസ് ആവാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഓയിലിങ് ചെയ്തതിന് ശേഷം നമ്മൾ അലോവേറ ജെല്ല് തേച്ചിടുക. തേച്ചിട്ടിട്ട് ഞാനൊരു 30 to 45 minutes വരെ മുടിയിൽ അങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. കെട്ടി വയ്ക്കുന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ട് കെട്ടി വയ്ക്കേണ്ട, ചെറിയ രീതിയിൽ കെട്ടി വെച്ചാൽ മതി. ഹലോ, അപ്പോൾ ഞാനൊരു 30 minutes തലയിൽ വച്ചിട്ട് വാഷ് ചെയ്ത് കളഞ്ഞു. ഞാനൊരു മൈൽഡ് ഷാംപൂ ഉപയോഗിച്ചാണ് വാഷ് ചെയ്ത് കളഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷാംപൂ ഉപയോഗിക്കാതെ സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. അത് ഓരോരുത്തരുടെ പ്രിഫറൻസ് ആണ്. അപ്പോൾ വാഷ് ചെയ്യാനായിട്ട് തണുത്ത വെള്ളം തന്നെ ഉപയോഗിക്കണം, ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യരുത്. പിന്നെന്താണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലൊരു ഡിഫറൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടൊന്നും ഇരിക്കുന്നതല്ല, കുറേ ദിവസത്തിന് ശേഷമാണ് ഇന്ന് ഉപയോഗിച്ചത്. അപ്പോൾ ഇന്ന് ഉപയോഗിച്ചപ്പോഴേ ആ ഫ്രിസി ആയിട്ട് കിടന്ന ഹെയർ ഒന്ന് ഒതുങ്ങി. ഒതുങ്ങി എന്ന് വെച്ചാൽ സിൽക്കി ആയിട്ട് ഒരു സ്മൂത്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീക്ക്ലി 1 or 2 times യൂസ് ചെയ്താൽ ഷുവറായിട്ടും അതിൻ്റെ ഡിഫറൻസ് ഈ ഹെയറിൽ ഉണ്ടായിരിക്കും കൺഫേം ആയിട്ട് പറയാം. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, മിക്ക കുട്ടികളും ഇത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ യൂസ് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്ന് തന്നെയാണ്, കാരണം നാച്ചുറലായിട്ട് വേറെ ഇപ്പോൾ നമ്മൾ പുറത്തു നിന്ന് വാങ്ങുന്നതിനേക്കാളും വീട്ടിൽ നാച്ചുറലായിട്ട് കറ്റാർ വാഴ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ ഈ പൾപ്പായിട്ടുള്ള അത് എടുത്ത് ഹെയറിലായാലും ഫേസിലായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കറ്റാർ വാഴ നമ്മൾ മുറിച്ചെടുത്തിട്ട് ആ മുള്ള എല്ലാം എടുത്ത് മാറ്റിയാൽ ബാക്കിയുള്ളതെല്ലാം മിക്സ് ചെയ്ത് തലയിൽ തേക്കാവുന്നതാണ്. പിന്നെ ഞാൻ അതിൻ്റെ പൾപ്പ് മാത്രം എടുത്ത് ആ ജെല്ലി ആയിട്ടുള്ളത് മാത്രം യൂസ് ചെയ്തതേ ഉള്ളൂ. അത് ചില പേർക്ക് ആ ഗ്രീൻ കവറിങ് ആയിട്ടിരിക്കുന്ന അത് തേക്കുമ്പോൾ ചൊറിച്ചിലുണ്ടാകുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. സോ നിങ്ങൾ അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് പോലെ എന്തെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് ഉപയോഗിച്ച് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഫസ്റ്റ് ഒരിക്കൽ ഉപയോഗിക്കുമ്പോഴേ മനസ്സിലാവും നമുക്ക് അത് ഓക്കെ ആണോ, നമ്മുടെ ഹെയറിന് അത് ഓക്കെ ആയിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ അത് നോക്കി നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.